മുസ്ലിങ്ങൾ അന്ധവിശ്വാസികളായി. ആ അന്ധവിശ്വാസികളായപ്പോൾ അവരുടെ മനസ്സിൽ നിന്ന് സമാധാനം കൊടിഞ്ഞുപോയി. കാരണം അവരെ നയിച്ചത് പിന്നീട് പുരോഹിതന്മാരാണ്. അവരുടെ സഹായാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ അള്ളാഹുവിന് പുറമെ ഒരുപാട് അദൃശ്യ ശക്തികളുണ്ട് എന്ന് പഠിപ്പിക്കപ്പെടുകയും ആ അദൃശ്യ ശക്തികളുടെ ഏജന്റുമാരായി പുരോഹിതന്മാർ പ്രത്യക്ഷപ്പെടുകയും ആ പുരോഹിതന്മാർ അവരെ സാമ്പത്തികമായും മതപരമായും ശാരീരികമായും എല്ലാം ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം സൃഷ്ടിക്കപ്പെട്ടു. അന്ന് കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാർ ഇതിനെതിരെ പ്രതികരിച്ചു, ശക്തമായി പ്രതികരിച്ചു. ആ പ്രതികരണങ്ങൾ വളരെ ശക്തമായിരുന്നു. നിങ്ങൾക്കറിയാം, പൊന്നാനിയിൽ നിന്ന് പൊന്നാനി പള്ളിതർ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്നത്തെ പൊന്നാനി മഹദൂമുമാർ അവർ കൊണ്ടോട്ടിയിലെ ഷീഇ തങ്ങൾക്കെതിരെ ശക്തമായ ഫത്വകൾ എഴുതി. ആ ഫത്വകൾ എഴുതിയതോടുകൂടി മലബാറിലെ മാപ്പിളമാർ രണ്ട് ചേരികളായി തിരിഞ്ഞു. ആ ചേരികളെയാണ് നമ്മൾ കൊണ്ടോട്ടി കൈ എന്നും പൊന്നാനി കൈ എന്നും വിളിക്കുന്നത്. കൊണ്ടോട്ടി കൈക്കാരും പൊന്നാനി കൈക്കാരുമായി മാറി മലബാറിലെ മാപ്പിളമാർ. പൊന്നാനി കൈക്കാർ പൊന്നാനി മഹദൂമുമാരുടെ നേതൃത്വത്തിൽ ഷിയാക്കളെയും ഷിയാ വിശ്വാസികളെയും എല്ലാം എതിർക്കുന്നവർ. അതേസമയം കൊണ്ടോട്ടി കൈക്കാർ ഈ തങ്ങളുടെ കൂടെ അണിനിരന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ വിശ്വാസ വൈകൃതങ്ങളെയും പിന്തുണക്കുന്നവർ. കൊണ്ടോട്ടി കൈക്കാരും പൊന്നാനി കൈക്കാരുമായി വേർപിരിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ മുസ്ലിം സമുദായത്തിലുണ്ടായി. മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പ് ഉദ്ഘാടനം ചെയ്തത് കേരള മുസ്ലിം ഐക്യ സംഘമാണ് എന്നും 1921 മലബാർ കലാപത്തിന് ശേഷമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് എന്നും ആ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയത് മുജാഹിദുകളാണ് എന്നും അതിനു മുമ്പ് കേരളത്തിലെ മുസ്ലിങ്ങൾ പൂർണ്ണമായ ഐക്യത്തിലായിരുന്നു ജീവിച്ചിരുന്നത് എന്നുമെല്ലാം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനരായ പണ്ഡിതന്മാർ അവർ അറിയേണ്ട ഒരു വസ്തുതയാണിത്. കേരളത്തിലെ മുസ്ലിങ്ങൾ കേരളത്തിലെ മാപ്പിളമാർ കൃത്യമായി കൊണ്ടോട്ടി കൈക്കാരും പൊന്നാനി കൈക്കാരുമായി വേർതിരിയുകയും രണ്ടു കൂട്ടർക്കും വെവ്വേറെ പള്ളികൾ പോലും ഉണ്ടാവുകയും ചെയ്തു. രണ്ടു കൂട്ടർക്കും വെവ്വേറെ പള്ളികൾ പോലും ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ തന്നെ ഉണ്ടായ പള്ളികളെ ഇന്നും നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്കറിയാം, ഈ ഇവിടെ കൊണ്ടോട്ടിയിൽ സെറ്റിൽ ചെയ്ത ഈ തങ്ങൾ അദ്ദേഹം അരീക്കോട്ട് അല്പസമയം താമസമാക്കിയിരുന്നു ഏതാനും ദിവസങ്ങൾ. അന്ന് അരീക്കോട്ടെ താഴത്തങ്ങാടിയിലെ വലിയ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ജീവിതം ആരംഭിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമത്തെ അന്നത്തെ അരീക്കോട്ടെ മുസ്ലിങ്ങൾ അവർ ചെറുത്തു തോൽപ്പിക്കുകയാണ് ചെയ്തത്. അവർ അദ്ദേഹത്തെ അവിടെ നിന്ന് അടിച്ചോടിക്കുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആ താവളം പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് കൊണ്ടോട്ടിയിലേക്ക് വരുന്നത്. പക്ഷേ അവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ഇന്നും നിങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്ന് അരീക്കോട്ടേക്ക് പോകുന്ന സമയത്ത് കൊണ്ടോട്ടിയിൽ നിന്ന് അരീക്കോട്ടേക്ക് എത്തി അവിടെ അരീക്കോട്ട റോഡിൽ കൊണ്ടോട്ടി റോഡ് മുട്ടുന്ന പുത്തലം ജംഗ്ഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന സ്ഥലം അവിടെ ഒരു പള്ളിയുണ്ട്, മുല്ലപ്പള്ളി എന്നറിയപ്പെടുന്ന പള്ളി. ഈ പള്ളി എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് പഴമക്കാർ ഇപ്പോഴും കൃത്യമായ മറുപടി പറഞ്ഞു തരും. താഴത്തങ്ങാടിയിലെ അന്നത്തെ മുസ്ലിങ്ങൾ കൊണ്ടോട്ടി തങ്ങൾക്ക് എതിരായതുകൊണ്ട് അവർ കൊണ്ടോട്ടി തങ്ങളെ അടിച്ചോടിച്ചവരായതുകൊണ്ട് അവർ പൊന്നാനി കൈക്കാരായതുകൊണ്ട് കൊണ്ടോട്ടി കൈക്കാർക്ക് ജുമുഅ നമസ്കരിക്കാൻ വേണ്ടി അരീക്കോട്ടെ കൊണ്ടോട്ടി കൈക്കാർക്ക് ജുമുഅ നമസ്കരിക്കാൻ വേണ്ടി ഷിയാ ആഭിമുഖ്യമുണ്ടായിരുന്ന മുസ്ലിങ്ങൾക്ക് ജുമുഅ നമസ്കരിക്കാൻ വേണ്ടി അവർ വേറെ പള്ളി നിർമ്മിച്ചു. ആ പള്ളിയാണ് നിങ്ങൾ കാണുന്ന പള്ളി. ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത് വളരെ കൃത്യമായി ശക്തമായി മുസ്ലിങ്ങൾ ഷിയാക്കൾ സുന്നികൾ എന്ന രീതിയിൽ തന്നെ വേർതിരിയുകയും അവർക്കിടയിൽ വലിയ സംവാദങ്ങളും വാദപ്രതിവാദങ്ങളും നടക്കുകയും കുടുംബ കലഹങ്ങൾ ഉണ്ടാവുകയും വെവ്വേറെ പള്ളികൾ നിർമ്മിക്കപ്പെടുകയും വെവ്വേറെ ജുമുഅകൾ ആരംഭിക്കുകയും എല്ലാം ചെയ്തൊരു കാലഘട്ടം കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ഭൂതകാലത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ പക്ഷേ നിർഭാഗ്യവശാൽ ഈ തർക്കം കാലക്രമേണ തേഞ്ഞുമാഞ്ഞില്ലാർ പോയി. അങ്ങനെ തേഞ്ഞുമാഞ്ഞില്ലാതെ പോയപ്പോൾ കൊണ്ടോട്ടി കൈക്കാരുടെ ആചാരങ്ങൾ മുഴുവൻ പൊന്നാനി കൈക്കാർ ഏറ്റെടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പൊന്നാനി മഹദൂമുമാരുടെ പിന്മുറക്കാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവരൊരു കാലത്ത് എതിർത്ത കൊണ്ടോട്ടി തങ്ങളുടെ എല്ലാ വിശ്വാസ വൈകൃതങ്ങളെയും അവരും ഏറ്റെടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ ഈ ഷിഇ വൈകൃതങ്ങൾ മുഴുവൻ ശവകുടീര പൂജയടക്കമുള്ള എല്ലാ വൈകൃതങ്ങളും മലബാറിലെ മാപ്പിളമാർക്കിടയിൽ കൊണ്ടോട്ടി പൊന്നാനി കൈത്തർക്ക ഭേദമില്ലാതെ വ്യാപകമായി.